നമസ്കാരം. ദേശീയം സാർവദേശീയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലെന്ന് പറഞ്ഞത് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചാൽ എന്താണ് മോദി ഭരണത്തിന് കീഴിൽ ഇന്ത്യൻ ഗ്രാമങ്ങൾക്കുണ്ടായ മാറ്റമെന്ന് നേരിൽ കാണാം. നമുക്ക് ബി ജെ പി ഡബിൾ എഞ്ചിൻ ഭരണം നടത്തുന്ന രാജസ്ഥാനിലെ ഒരു ഗ്രാമത്തിലേക്ക് പോകാം. മോദിയുടെ ഗ്യാരണ്ടി എന്താണെന്ന് നേരിട്ട് മനസ്സിലാക്കാം. നാരി ശക്തി ബേട്ടി ബച്ചാവോ മോദിക്ക് ഗ്യാരണ്ടി. എവിടെ നോക്കിയാലും മോദിയുടെ പരസ്യപ്പെരുമഴ. हमने सैनिक स्कूलों में बेटियों के एडमिशन का रास्ता खोला, ये कैसे संभव हुआ? मोदी उड़े गारंटी, मोदी उड़े गारंटी. हमने लोकसभा विधानसभा में महिलाओं को रिजर्वेशन दिया, ये वायदा कैसे पूरा हुआ? मोदी उड़े गारंटी. मेरे परिवारजनों, आज जब हम വികസിത് ഭാരത് കി ബാത് കർ രഹേ ഹേ, ഉസ്മേ നാരി ശക്തി കോ ഹം ഏക് സശക്ത ഫോഴ്സ് ബനാനാ ചാഹതേ ഹേ. ഇസ്ലിയേ ആനേ വാലേ സമയ മേ ഹമാരി മാതാഓ ബഹനോ ബേട്ടിയോ കേ ലിയേ അവസര ഹി അവസര ആനേ വാലേ ഹേ. പെൺകുട്ടികൾക്കെല്ലാം തന്നെ നല്ല വിദ്യാഭ്യാസം നൽകി, അവർക്കെല്ലാം സുരക്ഷിതത്വമൊരുക്കി. ഇത്തരം അവകാശവാദങ്ങൾ നിരവധിയാണ്. എന്നാൽ ഇന്ത്യയിലെ തെരുവ് കാഴ്ചകൾ വ്യത്യസ്തമാണ്. ഇനി ചില തെരുവ് കാഴ്ചകൾ കാണാം. ബി ജെ പി ഡബിൾ എഞ്ചിൻ ഭരണം നടത്തുന്ന രാജസ്ഥാനിലെ അൽവാർ ജില്ലയിലെ നിംലി എന്ന ഗ്രാമത്തിലേക്ക് പോകാം. രാജ്യം ഭരിക്കുന്നത് ബി ജെ പി, രാജസ്ഥാൻ ഭരിക്കുന്നതും ബി ജെ പി, ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുമെല്ലാം ഭരിക്കുന്നത് ബി ജെ പി. ഗ്രാമത്തെ കീറിമുറിച്ച് വലിയൊരു റോഡുണ്ട്. റോഡിലൂടെ പോകുന്നത് വമ്പൻ വാഹനങ്ങൾ. പക്ഷേ റോഡരികിലെ പെൺകുട്ടികളുടെ ജീവിതങ്ങൾ ഇങ്ങനെയാണ്. अब क्या काम कर रहे हैं? कुछ ना कर रहा, घर पे ही रहा. घर क्या करे, स्कूल नहीं जा रहे? रोटी वोटी बनावा, बासण वासण ले. नहीं, आप स्कूल नहीं जा रहे? स्कूल ना जावा? ना जा रहे क्यों? ओसे गांव में स्कूल बाहर ना भीतर है. आपका कितना उम्र, कितना है उम्र, कितना है? होएगी 15-16 साल. 15 साल. इस इलाका बहुत बैकवर्ड है, बहुत पिछड़ा है. ये शिक्षा की वजह से बैकवर्ड है. शिक्षा की वजह? हाँ. बच्चों के लिए शिक्षा अभी भी नहीं है? शिक्षा नहीं है. जब शिक्षा होगी जब ही तो विकास होगा. अच्छा, शिक्षा नहीं है यहाँ. इधर ये छोटा छोटा बेटियों ने काम करता है, क्यों? शिक्षा की वजह से ही है ना. जब शिक्षा नहीं है तो कुछ भी नहीं है. जब शिक्षा होगी जब ही तो सारी चीज में विकास होगा. तो शिक्षा नहीं मिलता? शिक्षा नहीं है यहाँ. अच्छा, न स्कूल है. सबसे बड़ी प्रॉब्लम है शिक्षा की. जब शिक्षा नहीं है तो उसको कुछ ज्ञान नहीं है. वो सभी कुछ भी काम कर सकता है. वो पत्थर में भी काम करेगा, वो गोबर को भी काम करेगा, वो कुछ भी कर सकता है जब शिक्षा नहीं है. आप स्कूल नहीं जाता है? क्यों? स्कूल बहुत अंदर गांव में. बहुत अंदर गांव में? अच्छा, बहुत अंदर है गांव में. आपका कितना उम्र है?
उम्र कितना है? 15 साल। बचपन से स्कूल नहीं गया? गया बचपन में गया। कितना कितना क्लास तक गया? दूसरी क्लास तक गया, फिर मास्टर ने डंडा मारा, हम भाग गया, फिर बस पीछे। മോദിയുടെ ഗ്യാരണ്ടി വന്ന് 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 വന്ന്. ആഴ്ചകൾക്ക് മുമ്പ് മോദി വനിതാ സംരക്ഷണത്തിനെന്ന പേരും പറഞ്ഞ് കേരളത്തിലെത്തി. ബി ജെ പിയുടെ മഹിളാ വിഭാഗമായ മഹിളാ മോർച്ചയുടെ റാലിയെ അഭിസംബോധന ചെയ്തു. ഇത്തരം ശക്തി പ്രകടനങ്ങളുടെ ലക്ഷ്യം രാഷ്ട്രീയം മാത്രമാണ്. ബി ജെ പിക്ക് ഒരു എം എൽ എ പോലും ഇല്ലാത്ത സംസ്ഥാനമാണ് കേരളം. ഇവിടുത്തെ പെൺകുട്ടികൾ ബി ജെ പി ഇരട്ട എഞ്ചിൻ ഭരണം നടത്തുന്ന സംസ്ഥാനങ്ങളിലെ പെൺകുട്ടികളെ പോലെയല്ല. അവരാരും സ്കൂളുകളില്ലെന്ന കാരണത്താൽ വിദ്യാഭ്യാസം ഉപേക്ഷിക്കുന്നില്ല. കേരളത്തിലെ പെൺകുട്ടികളെ പോലെയല്ല ബി ജെ പി ഡബിൾ എഞ്ചിൻ ഭരണം നടത്തുന്ന രാജസ്ഥാനിലെ പെൺകുട്ടികൾ. 10 വർഷത്തെ മോദി ഭരണത്തിന് കീഴിൽ ഗ്രാമീണ ഇന്ത്യയിലെ പെൺകുട്ടികളുടെ ജീവിതാവസ്ഥ എന്തെന്ന് ഈ ദൃശ്യങ്ങൾ തെളിയിക്കുന്നു. ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇത് മൂന്നുമാണ് മനുഷ്യരുടെ 3 അടിസ്ഥാന ആവശ്യങ്ങൾ. പാർപ്പിടത്തിന്റെ കാര്യമെടുക്കാം. രാജ്യത്തെ 3 കോടി ദരിദ്രരായ ഭവനരഹിതർക്ക് വീട് നൽകി എന്നതാണ് മോദിയുടെ അവകാശവാദം. മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി. हमने गरीबों के लिए 4 करोड़ घर बनाए. ഇതൊന്നും മോദി സർക്കാർ ദരിദ്രർക്ക് നിർമ്മിച്ചു നൽകിയ വീടുകളല്ല. കേരളത്തിലെ LDF സർക്കാർ ലൈഫ് പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകിയ വീടുകളാണ്. രാജ്യത്ത് ദരിദ്രർക്ക് ഏറ്റവും അധികം വീടുകൾ നിർമ്മിച്ചു നൽകിയത് കേരളമാണ്. ഇനി ബി ജെ പി ഡബിൾ എഞ്ചിൻ ഭരണം നടത്തുന്ന രാജസ്ഥാനിലെ നിംലിയിലെ ജനങ്ങൾ താമസിക്കുന്ന വീടുകൾ കാണാം. രാമായണം എഴുതിയത് വാൽമീകി. ആ വാൽമീകിയുടെ പിന്മുറക്കാർ എന്ന് കരുതപ്പെടുന്ന ഒരു സമുദായമുണ്ട് ഉത്തരേന്ത്യയിലെ പട്ടികജാതി വിഭാഗക്കാരായ വാൽമീകി സമുദായം. നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ ഈ സമുദായത്തിന് എന്താണ് ലഭിച്ചതെന്ന് രാജസ്ഥാനിലെ നിംലി എന്ന ഈ ഗ്രാമത്തിൽ നിന്ന് നേരിട്ടറിയാം. ഗ്രാമവാസിയായ സീത കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്കാണ് വോട്ട് ചെയ്തിരുന്നത്. ഒരു നല്ല വീട് പോലും നൽകാനാകാത്ത മോദിക്ക് ഇത്തവണ വോട്ട് ചെയ്യില്ലെന്നാണ് സീതയുടെ ഉറച്ച നിലപാട്. മോദി ജബ് കാം ബിനാ കർവാവേ തോ അബ് ജേ കാം കർവാഗോ വാലു വോട്ട് ദേംഗാ വാകെ ഗാംഗാ അജ ജബ് കാം ബിനാ കർവാവേ തോ.
लोगों को काम मिलता है? कहाँ मिल रहा है, बिगर काम ना मिल रहा है, तो बोल रहे बट मोदी को वोट नहीं है। नहीं തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് കൂട്ടപ്പലായനമാണ്. ഒരു പാർട്ടിയായാൽ അതിനൊരു പ്രത്യയ ശാസ്ത്രം വേണം, അതിന് ശക്തമായ നേതൃത്വം വേണം. ഇത് രണ്ടും ഇന്ന് കോൺഗ്രസിനില്ല. മോദി സർക്കാരിനെതിരെ രാജ്യത്ത് ശക്തമായ ജനവികാരമുണ്ട്. പ്രതിപക്ഷം ഒരുമിച്ച് നിന്നാൽ മോദി സർക്കാരിനെ താഴെയിറക്കാം. ഒരു വിശാല മതേതര സഖ്യത്തിനായി മതേതര പാർട്ടികളെല്ലാം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. യു പിയിൽ തനിച്ച് മത്സരിച്ചാൽ അമേഠി, റായ്ബറേലി എന്നീ മണ്ഡലങ്ങളിൽ പോലും കോൺഗ്രസ് ജയിക്കില്ല. അത്തരമൊരു സംസ്ഥാനത്ത് കോൺഗ്രസിന് 18 സീറ്റുകൾ നൽകാൻ സമാജ്വാദി പാർട്ടി തയ്യാറായി. ദില്ലിയിൽ കോൺഗ്രസിന് ഒരു MLA പോലുമില്ല. അവിടെ കോൺഗ്രസിന് 3 സീറ്റുകൾ നൽകാൻ ആം ആദ്മി പാർട്ടി തയ്യാറായി. മഹാരാഷ്ട്രയിലും ബീഹാറിലും സഖ്യകക്ഷികൾ കോൺഗ്രസിന് നൽകുന്നത് അനർഹമായ പരിഗണന. ഭോപ്പാലിൽ ഇന്ത്യ സഖ്യം BJP ഒരു റാലി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. പക്ഷേ തീരുമാനത്തിൽ നിന്ന് കോൺഗ്രസ് പിന്മാറി. കമൽനാഥിന് റാലിയോട് വിയോജിപ്പുണ്ടായിരുന്നു. സനാതനധർമ്മം വിഷയത്തിൽ ഹിന്ദുത്വ വിരുദ്ധ നിലപാട് കൈക്കൊള്ളുന്ന DMK നേതാക്കളെ റാലിയിൽ പങ്കെടുപ്പിച്ചാൽ ഹിന്ദുക്കൾ കോൺഗ്രസിൽ നിന്ന് അകലും എന്നതായിരുന്നു കമൽനാഥിന്റെ ആശങ്ക. കമൽനാഥിന്റെ നേതൃത്വത്തിന് കീഴിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വൻ തിരിച്ചടി നേരിട്ടു. കമൽനാഥ് അഭയം തേടി BJPയുടെ വാതിലിൽ മുട്ടി. പക്ഷേ മധ്യപ്രദേശിൽ BJPക്ക് ഇന്ന് കമൽനാഥിനെ ആവശ്യമില്ല. നാണംകെട്ട കമൽനാഥ് കോൺഗ്രസിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു. എന്നാൽ കോൺഗ്രസ് ഇതര മതേതര പാർട്ടികൾക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ സ്ഥിതി വ്യത്യസ്തമാണ്. ബീഹാറിൽ RJDയുടെ നേതൃത്വത്തിൽ നടന്ന പടുകൂറ്റൻ റാലിയിൽ പങ്കെടുത്തത് ലക്ഷങ്ങൾ. आजकल परिवारवाद पर हमला कर रहे हैं। अरे भाई तुम बताओ ना कि तुमको क्यों परिवार में कोई संतान नहीं हो, तुमको हुआ बता। मोदी साहब की गारंटी है 0 गारंटी। आपने 10 साल पहले कहा नौजवानों से 2 करोड़ हम रोजगार जो है 2 करोड़ हर साल उसकी सृष्टि करेंगे, हुआ क्या? കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് നേതാക്കളുടെ കൂട്ടപ്പലായനമാണ്. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി അശോക് ചവാന്റെ BJP പ്രവേശനം ഹൈക്കമാൻഡിനെ ഞെട്ടിച്ചു. ആദർശ് ഫ്ലാറ്റ് കുംഭകോണക്കേസിലെ മുഖ്യപ്രതിയായിരുന്നു അശോക് ചവാൻ. ഏറെ കഷ്ടപ്പെട്ടാണ് കോൺഗ്രസ് അശോക് ചവാനെ രക്ഷിച്ചെടുത്തത്. അഴിമതിക്കാരെ പുൽകാൻ മോദിക്ക് ഒട്ടും വൈമനസ്യമുണ്ടായില്ല. മറ്റൊരാൾ പത്മജ വേണുഗോപാൽ. ഒരു കാലത്ത് ദില്ലിയിലെ കിങ് മേക്കറായിരുന്നു കരുണാകരൻ. ആ കരുണാകരന്റെ മകളാണ് പത്മജ. ഇന്ദിരാഗാന്ധിയുമായും രാജീവ് ഗാന്ധിയുമായും കരുണാകരന് നല്ല വ്യക്തിബന്ധമുണ്ടായിരുന്നു. സോണിയാഗാന്ധിയുമായി പിണങ്ങിയത് പത്മജയെ ചൊല്ലിയായിരുന്നു. 2001 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ദില്ലിയിൽ പുരോഗമിക്കുന്നു. പത്മജയെ ചാലക്കുടിയിൽ മത്സരിപ്പിക്കണമെന്ന കരുണാകരന്റെ ആവശ്യം സോണിയ തള്ളി. അതോടെ കരുണാകരൻ സോണിയാഗാന്ധിയിൽ നിന്നകന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ കരുണാകരൻ ദുർബലനായി. 2014 മുകുന്ദപുരത്ത് നിന്ന് ലോക്സഭയിലേക്കും 2021 തൃശൂരിൽ നിന്ന് നിയമസഭയിലേക്കും മത്സരിച്ചെങ്കിലും പത്മജ പരാജയപ്പെട്ടു. KC വേണുഗോപാൽ, VD സതീശൻ, K സുധാകരൻ അച്യുതണ്ട് KPCC നേതൃത്വത്തെ കൈപ്പിടിയിലാക്കി. അതോടെ പത്മജ തഴയപ്പെട്ടു. ഹൈക്കമാൻഡ് ഇടപെട്ടില്ല. ഒടുവിൽ പത്മജ അഭയം തേടിയെത്തിയത് BJPയിൽ. ഞാൻ കുറെ കാലങ്ങളായി ഈ പാർട്ടിയിൽ നിന്ന് നേരിടുന്ന അവഗണന എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ
കഴിഞ്ഞ ഇലക്ഷനിൽ ഞാൻ ഈ പാർട്ടി വിട്ട് പോകാൻ തീരുമാനിച്ചത്, കാരണം എന്നെ തോൽപ്പിച്ച ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാൻ പരാതി കൊടുത്തു രണ്ട് മൂന്ന് പ്രാവശ്യം, അതിലൊന്നും ഒരു ഇത് കണ്ടില്ല. എനിക്ക് തോന്നാൻ നേരെ ചവറ്റുകോട്ടയിൽ പോയി എന്നാണ് എനിക്ക് കെ പി സി ഓഫീസിൽ നിന്ന് കിട്ടിയ വിവരം. അത് കഴിഞ്ഞ് എന്നെ തോൽപ്പിച്ച ആൾക്കാരെ തന്നെ എൻ്റെ സ്വന്തം മണ്ഡലത്തിൽ കൊണ്ടുവച്ചപ്പോൾ എനിക്ക് എൻ്റെ മണ്ഡലത്തിലും കൂടി വർക്ക് ചെയ്യാൻ പറ്റാണ്ടായി. കാരണം അവിടെ ഒരു നാലഞ്ച് പേരുടെ കയ്യിലായിപ്പോയി അധികാരങ്ങൾ. കാരണം അവരൊക്കെ അവിടെ പല നേതാക്കളാണ്, അപ്പോൾ അവരുടെയൊക്കെ ആളായിട്ട് നിന്നിട്ട് എന്നെ വല്ലാതെ ദ്രോഹിച്ച് എനിക്ക് തൃശ്ശൂർ പോകാൻ പറ്റാണ്ടായി തുടങ്ങിയ അവസരം. അതുകൊണ്ട് കുറച്ച് നാളുകളായിട്ട് ഞാൻ ഇതിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഇങ്ങനെ ഒരു ഇതല്ല ഞാൻ ആലോചിച്ച്, ഞാൻ പാർട്ടിയിൽ നിന്ന് മാറി രാഷ്ട്രീയം അവസാനിപ്പിച്ച് പോയാലോ എന്ന് വരെ ഒരു സമയത്ത് ഞാൻ ആലോചിച്ചിരുന്നു. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ വന്ന് ഇതിൽ ചേർന്നു, ഇത്രയുള്ള അല്ലാതെ പ്രത്യേകിച്ച് ഇതായിട്ടോ ഒന്നുമില്ല. പിന്നെ മോദിജിയുടെ കാര്യത്തിൽ എനിക്ക് അത് രാഷ്ട്രീയമല്ല, ഒരിക്കലും രാഷ്ട്രീയമല്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവും ആ ഒരു ലീഡർഷിപ്പും എന്നെ എന്നും ആകർഷിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കാം ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ബി ജെ പി രണ്ട് കൈയും നീട്ടി നിൽക്കുകയാണ്, എല്ലാ രീതിയിലും സ്വീകരിക്കുകയാണ്. ആവശ്യത്തിന് പണം, സ്ഥാനം പണ്ടവർക്ക് സ്ഥാനം, എല്ലാം റെഡിയായി നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ ഒഴുകാൻ നമ്മുടെ എല്ലിന് കഷ്ടപ്പെട്ട് കൊടുത്ത കൂടുതലേറെ ജീവികളില്ലേ, ആ സീസ് പിന്നാലെ ഓടുന്ന ഒരു രീതി കോൺഗ്രസിൻ്റെ ഭാഗത്ത്. ഇന്ന് ചേർന്നയാൾ മാത്രമാണോ ബി ജെ പിയിലേക്ക് പോകുന്നത്? ബി ജെ പിയുടെ ചില പ്രധാന വക്താക്കൾ ചിരിച്ചുകൊണ്ട് പറയുകയാണല്ലോ, ഞങ്ങളുമായി പലരും വിലപേശലാണോ പറഞ്ഞതെന്നറിയില്ല, ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. വിലപേശലാണ്, വിലയുറപ്പിച്ചവരുണ്ട്. ഇപ്പോ കെ പി സി സി ജനറൽ സെക്രട്ടറി, നേരത്തെ ഐ ടി സെൽ തലവൻ, കേരളത്തിലെ ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ ഓരോ മക്കൾ, ഇവരെ ബി ജെ പിക്ക് ദാനം നൽകാനായിട്ട് പോറ്റി വളർത്തുകയായിരുന്നോ? നെഹ്റു കുടുംബത്തിന്റെ പാരമ്പര്യത്തിൽ മാത്രം കോൺഗ്രസിന്റെ അധ്യക്ഷനായ നേതാവാണ് രാഹുൽ ഗാന്ധി. അധികാരത്തിന്റെ ദാർഷ്ട്യം കാണിക്കുന്നതിനായി മൻമോഹൻ സിംഗിനെ പരസ്യമായി അവഹേളിച്ച നേതാവാണ് രാഹുൽ ഗാന്ധി. 2013 സെപ്റ്റംബർ 23 മൻമോഹൻ സിംഗ് ഓർക്കൻ മടിക്കുന്ന ദിനം, രാഹുൽ ഗാന്ധി അടുത്ത പ്രധാനമന്ത്രിയാവാനായി വികൃത പൂണ്ടു നിൽക്കുന്ന സമയം, ജനപ്രാതിനിധ്യ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരുന്നതിനായി മൻമോഹൻ സിംഗ് സർക്കാർ ഒരു ഓർഡിനൻസ് പുറപ്പെടുവിച്ചു. ഓർഡിനൻസിനോട് രാഹുൽ ഗാന്ധിക്ക് വിയോജിപ്പുണ്ട്. ഒന്ന് ഫോൺ ചെയ്താൽ മാത്രം മതി, ഓർഡിനൻസിൽ രാഹുൽ പറയുന്നത് പോലുള്ള മാറ്റങ്ങൾ വരുത്തും. എന്നാൽ രാഹുലിന് അത് പോരാ. നെഹ്റു കുടുംബത്തിന്റെ അധികാര പ്രമത്തത കാണിക്കണമെങ്കിൽ മൻമോഹൻ സിംഗിനെ പരസ്യമായി അവഹേളിക്കണം. ഓർഡിനൻസിനെ ന്യായീകരിക്കാനായി കോൺഗ്രസ് വക്താവ് അജയ് മാക്കൻ നടത്തുന്ന വാർത്താ സമ്മേളനത്തിലേക്ക് രാഹുൽ ഇരച്ചു കയറി വന്നു, മൻമോഹൻ സിംഗിനെതിരെ ആഞ്ഞടിച്ചു. Complete nonsense, and that it should be torn up and thrown out. That's my opinion, my personal opinion on the ordinance. 2019 ലോക് സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ കനത്ത തിരിച്ചടി ഏറ്റതോടെ രാഹുൽ ഗാന്ധി അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞു. സ്ഥിരം അധ്യക്ഷനായി മല്ലികാർജ്ജുന ഖാർഗെയെ തെരഞ്ഞെടുത്തു. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസിൽ വീറ്റോ പവർ ഉണ്ട്. പഴയ രാഹുൽ ബ്രിഗേഡിലെ നേതാക്കളിൽ മിക്കവരും ഇന്ന് കോൺഗ്രസിലില്ല. അവശേഷിക്കുന്നവർ എപ്പോൾ വേണമെങ്കിലും പാർട്ടി വിടാം. പ്രതിസന്ധി ഘട്ടത്തിൽ മുൻനിരയിൽ നിൽക്കേണ്ട നേതാവാണ് രാഹുൽ ഗാന്ധി. പക്ഷേ രാഹുൽ ഇപ്പോൾ എവിടെയുമില്ല. ഇത്തവണത്തെ ദേശീയം സർവ്വദേശീയം ഇവിടെ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.